Hi students, welcome to Commerce Tutorial. In the number discuss Demand and Supply in the chapter 5th portion, that's 5th part. In the class, methods of price elasticity of demand discuss in the number discuss different types of price elasticity in the under different types of elasticity in the underlying second type aya income elasticity ne kurichana discuss cheyunnu. First one, endana income elasticity? Income elasticity of demand is the responsiveness of the quantity demanded for a goods to a changes in consumer's income. It is measured as the ratio of the percentage changes in quantity demanded to the percentage changes in income. Ivide income elasticity ennond uddeshikkunnathu endanu vechu kaynala ee parayna changing quantity demand adava quantity demand inde percentage il varuna changes um adu pole thenne ingathinte percentage il varuna changes um iva thammilulla aa oru ratio aanu nammal endu parayunda income elasticity ennu parayunda. If a Tamilla ratio endini venita use in the etherthodum income elasticity in the another Alakan vendita, Lingan measure Jayan venditana, Yuru elasticity number livede provide in the next different types of income elasticity. There are three types of income elasticity. First one, zero income elasticity. Second one, negative income elasticity, then positive income elasticity. First one, zero income elasticity. Here a changes in income will have no effect on the quantities demanded. Zero income elasticity ennond uddeshikkunnathu ivide ingathinte changes adu demand inde quantities ne yadaru vidathilum badhikkunnilla yadaru vidathilum affect cheyyunnilla atharam elasticity ne yana nammal zero income elasticity ennondu uddeshikkunnathu. For example, salt adu pole thanne cigarettes ingatha karyangal okke. Next one, negative income elasticity. In the case an increase in income will lead to a decrease in the quantity demanded, that happens in the case of inferior goods. Negative income elasticity ennond uddeshikkunnathu ee oru situation la ingathile varuna vardhanavu adu kurayane idayakkuyum adu pole thanne inferior aayittulla goods galude karyathil idu ee negative income elasticity ethom koodilayittu sambhavikkunnundu. Appo negative income elasticity ennu parannu kaynal ingathile increase kurayan idayakkugeyum adu pole thanne inferior goods galude karyathile idu ee parayna negative income elasticity sambhavikkum cheyyunnundu. Next, positive income elasticity. In the case an increase in income will lead to an increase in quantity demanded for most goods, income elasticity is positive. Positive income elasticity ennu parannu kaynala ee situation la ingathile increase adava ingathile vardhanavu demand quantity demand inde increase ne kaaranamaagunnundu. Positive income elasticity ennu parayanengile nammude ingathile vardhanavu demand quantity demand inde vardhanavine kaaranamaagayum cheyyunnundu. മിക്ക ഗുഡ്സുകളിലും അഥവാ മിക്ക കമ്മോഡിറ്റീസുകളിലും ഈ പറയുന്ന ഇൻകം ഇലാസ്റ്റിസിറ്റി പോസിറ്റീവ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ടൈപ്സ് ഓഫ് ഇൻകം ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഒന്നാമത്തെ സീറോ ഇൻകം ആണ്. സീറോ ഇൻകം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ എന്താണ് ഇൻകത്തിൻ്റെ കേസിൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോഴും അവിടെ ക്വാണ്ടിറ്റി ഡിമാൻഡിന് യാതൊരു വിധത്തിലുള്ള എഫക്റ്റും ഉണ്ടായിരിക്കില്ല. രണ്ടാമത്തത് നെഗറ്റീവ് ഇൻകം ആണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇൻകം ഇൻക്രീസ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഇൻകത്തിൽ വർധന ഉണ്ടാവുകയാണെങ്കിലും
ആ വർദ്ധനവ് നമുക്ക് ഈ നെഗറ്റീവ് ഇൻകത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ കൂടുതലും ഇൻഫീരിയർ ആയുള്ള ഗുഡ്സുകളുടെ കാര്യത്തിലാണ് ഇത്തരം കേസുകളൊക്കെ സംഭവിക്കുന്നത്. പോസിറ്റീവ് ഇൻകം ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഇൻകത്തിലെ ഇൻക്രീസിന് ക്വാണ്ടിറ്റി ഡിമാൻഡ് ഇൻക്രീസിന് കാരണമാകുന്നുണ്ട്. ഇൻകത്തിൽ വരുന്ന ഇൻക്രീസ് ക്വാണ്ടിറ്റി ഡിമാൻഡ് ഇൻക്രീസിന് കാരണമാകുന്നുണ്ട്. അത് മിക്ക ഗുഡ്സുകളുടെയും അഥവാ മിക്ക നോർമൽ ഗുഡ്സുകളുടെയും ഇലാസ്റ്റിസിറ്റി എന്നത് പോസിറ്റീവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ടൈപ്സ് ഓഫ് ഇൻകം ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റിയാണ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. ദിസ് മെഷേഴ്സ് ദ ചേഞ്ചസ് ഇൻ ഡിമാൻഡ് ഫോർ എ കമ്മോഡിറ്റി ഡ്യൂ ടു ചേഞ്ചസ് ഇൻ പ്രൈസ് ഓഫ് അനദർ കമ്മോഡിറ്റി. ദ കമ്മോഡിറ്റീസ് മേ ബി സബ്സ്റ്റിറ്റ്യൂട്ടഡ് ഓർ കോംപ്ലിമെൻ്ററി. ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുകയാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ കമ്മോഡിറ്റീസിൻ്റെ പ്രൈസിലുണ്ടായ ചേഞ്ചസ് മൂലം ഒരു കമ്മോഡിറ്റീസിൻ്റെ ഡിമാൻഡിൽ ചേഞ്ചസ് ഉണ്ടെന്ന് കണ്ടെത്തുന്ന ആ ഒരു മെഷർമെൻറ്റിനെയാണ് എന്ത് പറയുന്നത്? ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കമ്മോഡിറ്റീസിൻ്റെ പ്രൈസിലുണ്ടാകുന്ന ചേഞ്ചസ് മൂലം ഒരു കമ്മോഡിറ്റീസിൻ്റെ ഡിമാൻഡിലെ ചേഞ്ചസ് അത് അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ക്രോസ് ഇലാസ്റ്റിസിറ്റി യൂസ് ചെയ്യുന്നത്. അത് ഏതൊക്കെ രീതിയിലുള്ള കമ്മോഡിറ്റീസ് ആവാം? സബ്സ്റ്റിറ്റ്യൂട്ടഡ് ഗുഡ്സ് ആവാം, അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി ഗുഡ്സും ആയിരിക്കാം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ടൈപ്സ് ഓഫ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. ദർ ആർ 3 ടൈപ്സ് ഓഫ് ക്രോസ് ഇലാസ്റ്റിസിറ്റി: പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി, നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി, ദൻ സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി. ഫസ്റ്റ് വൺ, പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി: വെൻ ഇൻക്രീസ് ഇൻ ദ പ്രൈസ് ഓഫ് വൺ ഗുഡ്സ് കോസസ് ഇൻക്രീസ് ഇൻ ദ ഡിമാൻഡ് ഫോർ ദി അതർ ഗുഡ്സ്, ഇറ്റ് ഈസ് കാൾഡ് പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. സബ്സ്റ്റിറ്റ്യൂട്ട് ഹാവ് എ പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഗുഡ്സിൻ്റെ പ്രൈസിലുണ്ടാവുന്ന വർധനവ് മറ്റ് ഗുഡ്സുകളുടെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അഥവാ ഇവിടെ ഈ പോസിറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് പോസിറ്റീവ് ആയിരിക്കും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി: വെൻ ഇൻക്രീസ് ഇൻ ദ പ്രൈസ് ഓഫ് വൺ ഗുഡ്സ് റെഡ്യൂസ് ദ ഡിമാൻഡ് ഫോർ ദ അതർ ഗുഡ്സ്, ഇറ്റ് ഈസ് കാൾഡ് നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. കോംപ്ലിമെൻ്ററി ഗുഡ്സ് ഹാവ് നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഗുഡ്സിൻ്റെ പ്രൈസിൽ വർധനവുണ്ടാകുമ്പോൾ മറ്റ് ഗുഡ്സുകളുടെ ഡിമാൻഡ് കുറയ്ക്കുമ്പോൾ അതിനെയാണ് നമ്മൾ നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഒരു ഗുഡ്സിൻ്റെ പ്രൈസിൽ വർധനവുണ്ടാകുമ്പോൾ മറ്റ് ഗുഡ്സുകളുടെ ഡിമാൻഡ് കുറയുമ്പോൾ അതിനെയാണ് നമ്മൾ നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നെഗറ്റീവ് ക്രോസ് ഇലാസ്റ്റിസിറ്റി എപ്പോഴും കോംപ്ലിമെൻ്ററി ഗുഡ്സ് ആയിരിക്കും. നെക്സ്റ്റ് സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി: വെൻ ദ ഇൻക്രീസ് ഓർ ഡിക്രീസ് ഇൻ പ്രൈസ് ഓഫ് വൺ ഗുഡ്സ് ഡസ് നോട്ട് അഫക്റ്റ് ദ ഡിമാൻഡ് ഓഫ് അതർ ഗുഡ്സ്, ഇറ്റ് ഈസ് കാൾഡ് സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി. ഇറ്റ് ഇംപ്ലൈസ് ദാറ്റ് എ ആൻഡ് ബി ആർ നോട്ട് റിലേറ്റഡ് ടു ഈച്ച് അതർ. സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഗുഡ്സിൻ്റെ പ്രൈസിൽ ഇൻക്രീസ് അല്ലെങ്കിൽ ഡിക്രീസ് മറ്റ് ഗുഡ്സുകളുടെ ആവശ്യകതയെ ബാധിക്കാത്തപ്പോൾ അതിനെയാണ് നമ്മൾ സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗുഡ്സിൻ്റെ പ്രൈസ് ഇൻക്രീസോ അല്ലെങ്കിൽ ഡിക്രീസോ അതുമല്ലെങ്കിൽ മറ്റ് വസ്തുക്കളുടെ ആവശ്യകതയെ അത് ബാധിക്കാത്തപ്പോൾ അതിനെയാണ് നമ്മൾ സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പറയുന്ന എ ഗുഡ്സ് വണ്ണും ഗുഡ്സ് ടുവും രണ്ട് ഗുഡ്സുകളും പരസ്പരം യാതൊരു തരത്തിലുള്ള റിലേഷൻസും ഉണ്ടായിരിക്കില്ല. അപ്പോൾ സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുകയാണെങ്കിൽ ഇത്ര മാത്രമേ ഉള്ളൂ. എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ,
ഒരു ഗുഡ്സിൻ്റെ പ്രൈസ് ആ പ്രൈസിൽ ഉണ്ടാവുന്നത് ചിലപ്പോൾ ഇൻക്രീസ് ആവാം അല്ലെങ്കിൽ ഡിക്രീസ് ആവാം. അത് മറ്റ് വസ്തുക്കളുടെ ആവശ്യകതയെ ബാധിക്കാത്തപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീറോ ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഇത്തരം ഇലാസ്റ്റിസിറ്റികളിൽ ഗുഡ്സ് എ ഗുഡ്സ് ബി അങ്ങനത്തെ അത്തരത്തിലുള്ള രണ്ട് ഗുഡ്സുകളും തമ്മിൽ യാതൊരു തരത്തിലുള്ള റിലേഷൻസും ഉണ്ടായിരിക്കില്ല. ഇതാണ് ത്രീ ടൈപ്സ് ഓഫ് ക്രോസ് ഇലാസ്റ്റിസിറ്റി. അപ്പോൾ നമ്മൾ ഏതൊക്കെ ഇലാസ്റ്റിസിറ്റിയാണെന്ന് ഡിസ്കസ് ചെയ്തത്? ഇൻകം ഇലാസ്റ്റിസിറ്റിയും ക്രോസ് ഇലാസ്റ്റിസിറ്റിയും. ഇതോടെ ടൈപ്സ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്നുള്ള ടോപ്പിക്ക് കംപ്ലീറ്റഡ് ആയി. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്നും റിവൈൻഡ് ചെയ്ത് നോക്കുക. ദെൻ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, വട്ട് ആർ ദ മെത്തേഡ്സ് ഓഫ് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് എന്നുള്ള ടോപ്പിക്കാണ് അടുത്ത ക്ലാസ് എടുക്കാൻ പോകുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഇടേണ്ടതാണ്. അപ്പോൾ താങ്ക് യു മൈ ഡിയർ സ്റ്റുഡൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.